പണി ഒരു ഉഗ്ര പണിയാണ്, കാണുന്നവർക്ക് ഒരു പണിയായിട്ട്. ജോജുന്റെ ഒരു നല്ലൊരു ഫൈറ്റ് ഒന്നും കാണാൻ പറ്റിയില്ല. സെക്കൻഡ് ഹാഫ് വെച്ച് ഇപ്പൊ അളിപ്പോയെന്ന് തോന്നുന്നു. ഓവറോൾ പടം വലിയ ഇമ്പാക്ട് ഇല്ല, കുറെ കൂടി ഇമ്പാക്ട് കിട്ടുന്നു, ഒരു ഇമ്പാക്ട് കുറവുള്ള ഒരു വയലൻസ് സിനിമ. ഇന്നത്തെ ദിവസം നാളത്തെ ദിവസമായിട്ട് കുറെ പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഒരു പിടിയില്ല. ആക്ഷൻ എന്ന് വെച്ചാൽ അത്ര ഇല്ല, എന്നാലും കൊള്ളാം, അടിപൊളിയായിട്ട് കണ്ടിരിക്കുന്നുണ്ട്. നല്ല ഫിലിമാണ്, നല്ല ഫിലിം, നല്ല പടം, നല്ല പടം, കണ്ടോണ്ടിരിക്കുന്നു. കൊള്ളാം, കുഴപ്പമില്ല. ഇതിപ്പോൾ വന്നിട്ട് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു, പിന്നെ ഒരു നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒരു ഗുമ്മു വന്നിട്ടില്ല. അതായത് ഒരു കട്ടക്കുള്ളൊരു വില്ലൻ, പിന്നെ നമ്മുടെ ജോജുന്റെ ഒരു നല്ലൊരു ഫൈറ്റ് ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ പടം ഓക്കെയാണ്, ആവറേജ് അത്രേ ഉള്ളൂ. കൊള്ളാം, അത്യാവശ്യം ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം എൻഗേജിങ് ആണ്. സെക്കൻഡ് ഹാഫ് വെച്ച് ഇപ്പോൾ അളിപ്പോയെന്ന് തോന്നുന്നു. ജോജു ജോർജിൻ്റെ ആക്ടിങ് ഒക്കെ കൊള്ളാം, ഡയറക്ഷനും സ്ക്രിപ്റ്റ് ആക്ടിങ് ഒക്കെ കൊള്ളാം. പക്ഷെ ഓവറോൾ പടം വലിയ ഇമ്പാക്റ്റ് ഇല്ല, എക്സ്പെക്ട് ചെയ്ത് അത്ര ഒരു ഇത് ഫീൽ ചെയ്തില്ല. പടത്തിൽ അടിപടമാണ്, ഫുൾ അടിയാണ്. നന്നായിട്ടുണ്ട്. എല്ലാവരും മറ്റേ ജോഷിയുടെ മറ്റേ പറഞ്ഞു പറയും, ജോഷി പറഞ്ഞു പോയിട്ടില്ല, പോയിട്ട് കാര്യമില്ല. പക്ഷെ അതിനത്ര ഇല്ല, കാരണം ചെയ്ത വേറെ ആൾ. പക്ഷേ ഡെബ്യൂട്ടനായിട്ട് നോക്കിയാൽ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ജോജു ജോർജ് ഒട്ടും പ്രതീക്ഷിക്കാത്ത സാധനമൊന്നുമല്ല, പക്ഷേ ഒരു ക്ലീഷ്യ സാധനമാണ്. പക്ഷേ കുഴപ്പമില്ല, ഒന്ന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് എന്ന രീതിയിൽ നോക്കിയാൽ പടം ഒരു ആവറേജേ ഉള്ളൂ, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഒരു സ്ക്രിപ്റ്റൊക്കെ വീക്കായിട്ട് തോന്നി. തൃശ്ശൂരും അവിടുത്തെ കൊട്ടേഷൻ ഗ്യാങ്ങും ഇതൊക്കെയാണ്. പക്ഷേ ഞാൻ പറയില്ല, ഒരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് കിട്ടില്ല. വയലൻസ് ഉണ്ട്, പിന്നെ സാഗറും ജുനൈസും അവരിലാണ് സിനിമ മൊത്തമായിട്ട് ഇരിക്കുന്നത്. അവരുടെ സാഗർ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ നമുക്ക് പറയില്ല, മൊത്തത്തിൽ ഒരു ഇമ്പാക്റ്റ് കിട്ടിയില്ല. ജോജുവിൻ്റെ ഡിബറ്റ്, ഡയറക്ടറൽ ഡിബറ്റ് കൊള്ളാം, പക്ഷേ സ്ക്രിപ്റ്റൊക്കെ കുറേ കൂടെ ഒക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറേ കൂടി ഇമ്പാക്റ്റ് കിട്ടിയില്ല. ഒരു ഇമ്പാക്റ്റ് കുറവുള്ള ഒരു വയലൻസ് സിനിമ. അഭിനയം കാര്യങ്ങൾ ജോജു ജോർജിൻ്റെ വയസ്സ് നോക്കിയാൽ ജോജു നന്നായിട്ടുണ്ട്. പിന്നെ അതിൽ ഈ ഫ്രണ്ട്സ് അളയുമായിട്ട് അഭിനയിച്ച അത്യാവശ്യം നല്ല എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റല്ല, ക്ലീഷ്യ സ്ക്രിപ്റ്റാണ്, അതായത് അത്യാവശ്യം ക്ലീഷ്യ സ്ക്രിപ്റ്റ്, നമ്മൾ ഈ ഗുണ്ട കഥകൾ ആ രീതിയിലുള്ള സ്ക്രിപ്റ്റാണ്. പക്ഷേ പുള്ളി ഒരു ഫസ്റ്റ് ഡയറക്ടർ എന്ന രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൾസോ എല്ലായിടത്തും ഒരു കോമൺ ഫാക്ടറുണ്ട്, ആ അവിടെ തീരെ നമുക്കറിയാം. പക്ഷേ അവസാനത്തെ ഒരു ഷോട്ടുണ്ട്, ഒറ്റ ഷോട്ടേ ഉള്ളൂ, അത് ആ ഒരു സാധനം പ്രതീക്ഷ പലരും പ്രതീക്ഷിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഷോട്ട് പ്രതീക്ഷിക്കില്ല ഒരു ആരും. എല്ലായിടത്തും ക്ലീഷ വന്നിട്ട് ഇങ്ങനെ തീരും, നല്ല ഒരു എൻഡിങ് ടെയിലിൻ്റെ സാധനം നന്നായിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചാൽ മെയിൻ ഫാക്ടർ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നത്തെ ദിവസം നാളത്തെ ദിവസമായിട്ട് കുറേ പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഒരു പിടിയില്ല. അല്ലാതെ കൊള്ളാം, പക്ഷേ കുറേ പടങ്ങൾ ഇറങ്ങുന്നുണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പണി ഒരു ഉഗ്ര പണിയാണ്, കാണുന്നവർക്ക് ഒരു പണിയായിട്ട്. എന്നുവെച്ചാൽ പോസിറ്റീവായിട്ട് പറയുകയാണ്, ഈ ഒരു പടം ഒരു ഗ്യാപ്പിന് ശേഷം ജോജുവിൻ്റെ ചെയ്തൊരു പടമാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ അപ്പോൾ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കില്ല ഇങ്ങനെ ഒരു പടമായിരിക്കുമെന്ന്. ഒരു എനിക്ക് തോന്നുന്നു ജോഷി സാറിനോടൊക്കെ കുറച്ച് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു അതിൻ്റെ ഒരു ടച്ച് ഉണ്ട് പടത്തിൽ. ജോഷി സാറിൻ്റെയൊക്കെ ഒരു പടത്തിൻ്റെ ലെവലിൽ നിൽക്കുന്നൊരു പടം, ജോഷി സാറിനൊക്കെ ഒരു യൂഷ്വൽ പടം നമ്മൾ കാണില്ലേ, ആ ലെവലിൽ നിൽക്കുന്ന ഒരു എനർജി പടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും പടം. പടം ഫാസ്റ്റാണ്, പിന്നെ എല്ലാത്തിലും ഉപരി ക്ലൈമാക്സ്, ക്ലൈമാക്സ് രസമാണ്. പിന്നെ തിയേറ്ററിൽ അല്ലാതെ ഈ പടം കണ്ടാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇഷ്ടപ്പെടും. കാരണം തിയേറ്ററിൽ കാണണ പടം, തിയേറ്ററിൽ കണ്ടാൽ ആ പടം, അതിൻ്റെ അത് ഒരുപാട് ചേസ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ഫൈറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ആ ക്ലൈമാക്സ് രംഗം തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ നമുക്കത് മനസ്സിലാകത്തില്ല, അത് അത്ര ഗംഭീരമായിട്ടാണ് ആ സാധനം ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് ഒരു മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണ്. അതാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ, അല്ല ഫാമിലിയാണ്, അതിനോടൊപ്പം അടിയാണ്. ഒരു വളരെ എന്ന് വെച്ചാൽ വളരെ നമ്മുടെ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന വളരെ നിസ്സാരമായ സംഭവം ഇത്ര വലിയ സംഭവമായി മാറാമെന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഒരു ക്ലാസിക് എക്സാമ്പിൾ മൂവിയാണ്. എനിക്ക് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ എന്തൊരു കുറേയൊക്കെ ഒരു റിയൽ ലൈഫ് ഇൻസ്പിറേഷണൽ ഇൻസിഡൻ്റൽ വെച്ച് ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണിത്. അതുപോലെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ജോജുവിൻ്റെ ഡയറക്ഷൻ, പിന്നെ ക്യാമറ വർക്ക്, BGM രക്ഷയല്ല, ക്യാമറ ഒരു രക്ഷയല്ല, എനിക്കൊന്ന് വേണു സാറേ കണ്ടാണെന്ന് തോന്നുന്നു. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, ഗംഭീര സിനിമാറ്റോഗ്രാഫി ഒരു രക്ഷയില്ലാത്ത. BGM പുതിയ ഒരാളാണ്. BGM എന്ന് പറഞ്ഞാൽ പടത്തിലെ ക്ലൈമാക്സ് ഒരു ഇൻ്റർവെല്ലിന് ശേഷമുള്ള BGM ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ വേറെ ലെവല് സാധനമായിട്ട് വെക്കിട്ടിരിക്കുന്നത്. മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ വാച്ചാണ്, രക്ഷയില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.